ഞാൻ റമീസ് അലി. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് സിംഗപ്പൂരിലുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് കൺസ്ട്രക്ഷൻ കാണാനാണ്. Basah MRT Station. ഓക്കെ, നമ്മളിപ്പം ഇവിടെയാണ് തെക്കോട്ട. നമ്മളിങ്ങനെ പോയി Basah ഇവിടെ എത്തണം. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് Basah MRT സ്റ്റേഷനകത്താണ്. ഇത് കാണാനാണ് നമ്മൾ വന്നത് കേട്ടോ. കണ്ടോ? നമ്മൾ MRT സ്റ്റേഷൻ്റെ ഉള്ളിൽ കണ്ട ആ ഒരു ഗ്ലാസിന് മുകളിലുള്ള പൂളാണ് ഇത്. ഇതൊരു റിഫ്ലക്ഷൻ പൂളാണ്. ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു എസ്തെറ്റിക് പർപ്പസിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന പൂളാണ്. അതായത് ലൈറ്റ് ഈ ബോട്ടിലൂടെ പാസ് ചെയ്ത് താഴെ വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു റിഫ്ലക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന പൂളാണ്. നമുക്ക് ആ കാണുന്ന പാലത്തിന് മുകളിലൂടെ നടക്കാൻ പറ്റില്ല. മാക്സിമം ഫൈൻ $500 എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ നമുക്ക് നടക്കാൻ പറ്റില്ല. നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് ഒഫീഷ്യൽസൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, ഇവർ എങ്ങനെ, അതായത് സിംഗപ്പൂർ ഗവൺമെൻറ് എങ്ങനെ ഇവിടുത്തെ ആളുകളെ, അതായത് സിറ്റിസൻസിനെ ട്രീറ്റ് ചെയ്യുന്നു എന്നതിന് ഒരു ബെസ്റ്റ് എക്സാമ്പിളാണിത്. കാരണം അവരുടെ ആ ഒരു വിഷ്വൽ പ്ലീസിങ്ങിന് വേണ്ടി മാത്രം ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ എടുത്തിരിക്കുന്ന എഫേർട്ടാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. ഈ ഒരു ഒറ്റ ഒരു കൺസ്ട്രക്ഷനിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ മറക്കാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നിയ കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാം. താങ്ക് യു.